ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് അനസ് വേൾഡ്. ഇന്ന് ഞാനൊരു ഫ്രൈഡ് ചിക്കനായിട്ട് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടൈപ്പ് രുചിയുള്ള ഫ്രൈഡ് ചിക്കൻ. വളരെ എളുപ്പത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയ എല്ലൊക്കെ ഉണ്ട്, എന്നാലും കൂടുതലും എല്ലില്ലാത്ത കഷ്ണമാണ്. ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ വലിയ പീസായിട്ട് എടുക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പോൾ ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയാണ് ചെറിയ ചെറിയ പീസ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഇതധികം എരിവുള്ളതല്ല. ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് ഞാൻ 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മന്തി മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഇട്ടത്. ഇത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം സവോളയും കൂടെ അരച്ചെടുത്തതാണ്. സവോള നിർബന്ധമായിട്ടും ചേർക്കണം കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയും അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണ് ചിക്കനാണ് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള ഇഞ്ചിയും വെളുത്തുള്ളി എടുത്താൽ മതി. നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന അത്ര എടുത്താൽ മതി. ഇത് ആപ്പിൾ സിഡർ വിനീഗറാണ്. അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കയ്യിലില്ലാത്തവർ സാധാ വിനീഗറോ നാരങ്ങ നീരോ ചേർത്ത് കൊടുത്താൽ മതി. ഒരു നാരങ്ങ നീരാണെങ്കിൽ ഒരു പകുതി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്കിനി. മിക്സ് ചെയ്തതിനകത്ത് ഒരു ടീസ്പൂൺ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജ്യൂസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വെള്ളത്തിന് പകരം പാൽ ഒഴിച്ച് കൊടുത്താലും മതി. പിന്നെ അതിലോട്ട് ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു 1/2 മണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. 1/2 മണിക്കൂർ കൂടുതൽ വെച്ചാലും നല്ലതാണ്. അതൊന്ന് അവിടെ ഇരുന്ന് സെറ്റാവുന്ന നേരത്ത് നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സിങ് കൂടെ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 5 ടേബിൾ സ്പൂൺ മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ചിക്കൻ അനുസരിച്ചുള്ള പൊടി എടുക്കണം. കൂടുതൽ ചിക്കൻ ഉണ്ടെങ്കിൽ കൂടുതൽ പൊടി എടുക്കണം. 5 ടേബിൾ സ്പൂൺ മൈദയും അതിലോട്ട് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറുമാണ് എടുത്തിരിക്കുന്നത്. കോൺഫ്ലോർ ചേർക്കുന്നത് ഒന്ന് ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കോൺഫ്ലോർ കയ്യിലില്ലാത്തവർ അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. നൈസായിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അതിലോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടിപ്പോരും, നമ്മൾ ചിക്കനും ഉപ്പ് ചേർത്താണ്, അതുകൊണ്ട് ഉപ്പ് കൂടാതെ നോക്കണം. പിന്നെ കുറച്ച് മന്തീൻ്റെ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മന്തീൻ്റെ മസാല ഇല്ലാത്തവർ സാധാ ഗരം മസാല ചിക്കൻ മസാല എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അതുതന്നെ വേണം, നിർബന്ധമൊന്നുമില്ല. അതാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. ഇനി ചിക്കൻ്റെ ഓരോ പീസ് ഇങ്ങനെ ഈ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള ആ മിക്സിങ്ങിൽ ഒന്ന് നല്ലപോലെ ഒന്ന് മുക്കിയിട്ട് പിന്നെ വെള്ളത്തിലോട്ടാണ് ഞാനിത് പിന്നെ മുക്കി വെക്കുന്നത്. സാധാ നോർമൽ പച്ചവെള്ളമാണ് കേട്ടോ. തിളപ്പിച്ച വെള്ളം ഒന്നുമല്ല, ചൂടുവെള്ളം ഒന്നുമല്ല, സാധാ തണുത്ത വെള്ളം. അതിലോട്ട് ഇങ്ങനെ ഇട്ട് വെക്കുകയാണ്. ആദ്യം ഒന്ന് മൈദയിൽ മുക്കിയിട്ട് പിന്നെ വെള്ളത്തിലോട്ടാണ് മുക്കുന്നത്. എന്നിട്ടത് വെള്ളത്തിൽ നിന്ന് ഒരു 30 സെക്കൻഡോളം വെള്ളത്തിലിട്ടതിന് ശേഷം വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഒന്നുകൂടെ ഡ്രൈ ആയിട്ടുള്ള മൈദയുടെ കോട്ടിങ്ങിലോട്ട് മുക്കുക. എന്നിട്ട് നേരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം എല്ലാം ഒന്ന് ഇങ്ങനെ മുക്കിയെടുത്തതിന് ശേഷം ഒരുമിച്ചാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ 2 കോട്ടിങ് വരുന്നുണ്ട് മൈദേൻ്റെ. നല്ലൊരു കോട്ടിങ് വരും, നല്ല ഇതാണ്. ഇനി ചിലർ ഇതിനകത്തോട്ട് ഓട്സും പിന്നെ കോൺഫ്ലെക്സൊക്കെ ഇടും, കുറച്ചുകൂടെ നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടി. അങ്ങനെ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ചേർക്കാം. ഇത് തന്നെ നല്ല ക്രിസ്പിയാണ്. ഫ്രൈഡ് ചിക്കൻ്റെ പോലെ അങ്ങനെ പിരുപിരാന്നിരിക്കുന്ന ഒരു കോട്ടിങ് വരും ഇതിന് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ. 2 കോട്ടിങ് കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നെ മുട്ടേൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട് ചിക്കനിൽ. അതെല്ലാം കൂടെ വരുമ്പം ചിക്കനിൽ നിന്ന് ഈ മൈദയുടെ കോട്ടിങ് അങ്ങനെ നമ്മൾ വെള്ളത്തിലിടുമ്പോൾ വെള്ളത്തിലോട്ട് അലിഞ്ഞു പോകുന്നില്ല. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വെള്ളത്തിലോട്ട് മൈദ അലിഞ്ഞു പോകുന്നേ ഇല്ല. തിരിച്ച് നമ്മൾ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് തിരിച്ച് വീണ്ടും മൈദയിലോട്ട് ഇടുമ്പോൾ നല്ലൊരു കോട്ടിങ് വരും. പാലിലൊക്കെയാണ് ചിലർ മുക്കിയിടുക. പാലിൻ്റെ ആവശ്യമൊന്നുമില്ല. പാലൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ചിലവ് കൂടും. ഇതാകുമ്പം വെള്ളം വേസ്റ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല നമുക്ക്. ഇനി നേരെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ചെറിയ തീയിൽ വെണ്ണ ഓവർ ചൂടാവാതെ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി തീയിട്ടിട്ട് എണ്ണ അങ്ങ് പുക വരുന്ന മാതിരി ചൂടാക്കിയിട്ട് ഫ്രൈ ചെയ്താൽ ഇതിന് ടേസ്റ്റ് ഉണ്ടാവില്ല.
വേഗമില്ല. പിന്നെ ഇതിൻ്റെ നിറമൊക്കെ ആകെ ഒരു ഡാർക്ക് നിറമായി പോവും. ചെറിയ തീയിലിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല അടിപൊളി ഒരു ഫ്രൈഡ് ചിക്കനാണ്. അപ്പോൾ ഇതുവരെ ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കും കേട്ടോ, സൂപ്പറാണ്. ഈ ചിക്കൻ ഇങ്ങനെ വെള്ളത്തിൽ മുക്കി 2 കോട്ടിംഗ് ആക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ എണ്ണ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാലും കലങ്ങി കേടാവില്ല, നല്ല എണ്ണയായിരിക്കും. അപ്പോൾ ഞാൻ ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ തിരിച്ച് മറിച്ചിട്ടത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ ഞാനിത് കോരി എടുക്കുകയാണ്. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ ഇത് കോരി എടുക്കണം. ഒത്തിരി നേരം പിന്നെയും വെച്ചാൽ വേറൊരു ടേസ്റ്റ് വരും. നമ്മൾ ഒറിജിനൽ കടയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റിൽ കിട്ടണമെങ്കിൽ ഈ ഒരു കളറിൽ എടുക്കണം. ഇത് നല്ല മയോണൈസോ ടൊമാറ്റോ സോസൊക്കെ മുക്കി കഴിക്കാം, വെറുതെ കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ല അടിപൊളിയൊരു ഫ്രൈഡ് ചിക്കനാണ്. ഇപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കൂട്ടോ. വളരെ ഈസി ആയിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഇതേപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ ബൈ, സീ യു.